ഹായ്, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞങ്ങളുടെ 4ാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ബേഗ വിട്ട് പോവുക. നല്ല മനോഹരമായ ഗ്രാമം. അത് തന്നെ, ആൾക്കാരൊക്കെ തീരെ കുറവാണ് ഈ നാട്ടിൽ. മെയിനായിട്ട് കൊറോണ ആയ കാരണം, അതായത് ഇപ്പോൾ സിഡ്നിയിൽ കൊറോണ വന്നിരിക്കുക ഒത്തിരി പേര്. അതുകൊണ്ട് ട്രാവലേഴ്സിനൊന്നും ഇവിടെ അലോ ചെയ്യുന്നില്ല. ഞങ്ങളെന്നാലും ഇവിടുത്തെ ചില കാഴ്ചകളൊക്കെ കാണിക്കാം. ഇവിടെ മിക്ക വീടുകളൊക്കെ ചുമ്മാ ഇങ്ങനെ ആൾക്കാരൊന്നും ഇല്ല. ഇവിടെ എല്ലാവരും റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നതെന്ന് തോന്നുന്നു. കുറേ പേരൊന്നും അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ പുറമോടിയൊന്നുമില്ല. എല്ലാം ഇതൊരു മെയിനായിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. എന്നിട്ടും വലിയ തിരക്കുകളേ ഇല്ല. ഈ വീടൊക്കെ ഏകദേശം നല്ല പഴക്കമുള്ളതാണ്. ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഞങ്ങളങ്ങനെ ബേഗയിലെ തന്നെ ഒരു ലുക്കൗട്ടിൽ വന്നിരിക്കുകയാണ്. അതായത് ബേഗ ടൗണും ബേഗയിലുള്ള ഗ്രാമങ്ങളും കുന്നുകളും മലകളും ഫാമും ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു ലുക്കൗട്ടിൽ ഒരു ചെറിയൊരു ലുക്കൗട്ട്, വണ്ടികൾക്ക് ഇങ്ങനെ പാർക്ക് ചെയ്യാം ഇവിടെ. ഈ താഴേക്കൂടെ പോകുന്ന റോഡാണ് ഇവിടുത്തെ മെയിൻ പ്രിൻസസ് ഹൈവേ. ബേഗ ടൗൺ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ബേഗ ടൗൺ. ഇത് പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫാമാണ്. പശുക്കളൊക്കെ അങ്ങ് കുറച്ച് ദൂരെ ഉണ്ട്, അടുത്തൊന്നും കാണാനില്ല. ഇത് ഫുൾ ഫെൻസിങ് ഇട്ടിരിക്കുകയാണ്, പശുക്കളൊന്നും പുറത്ത് ചാടാതിരിക്കാനായിട്ട്. തെളിവിനായിട്ട് ചാണകമുണ്ട്. നമ്മുടെ നാട്ടിൽ അതേ കളർ ചാണകം തന്നെയാണ് ഇവിടെയും. കുറേ ഉണ്ട് കേട്ടോ, പക്ഷെ പശുക്കളൊക്കെ അങ്ങ് പോയി. ഇതാണ് ആ ഫാം. ഇത് ഇങ്ങേ അറ്റത്ത് വന്ന് നോക്കാം. കാണുന്നതൊക്കെ ചെറിയ കുഞ്ഞു വീടുകളും ഒക്കെയാണ്. ഇതിൽ കുറേ പൂക്കളുണ്ട്, ഫുൾ തേനീച്ചകളാണ്. ഇവിടെ നോക്കിയാൽ പശുക്കളെ കാണാം. ഇവരൊരു ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ചാടിക്കിടക്കാൻ പറ്റത്തില്ല. ഇപ്പം കാണാതിരിക്കും ഇവിടെ പശുക്കൾ അവിടെ ലൈനായിട്ട് നിന്ന് മെയ്യാണ്. കറുപ്പ് വെള്ളയുണ്ട്, തനിക്കറുപ്പുണ്ട്. ഇവിടുന്ന് പറഞ്ഞാൽ നടന്നു വരുന്നുണ്ട്. ഇവിടെ നോക്കി 2 എണ്ണങ്ങൾ കൂട്ടം തെറ്റി നടക്കുന്നുണ്ട്. നിങ്ങളും ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്താണ് ബേഗ ടൗൺ. ഇവിടെ പിന്നെ കുന്നുകളും ചെരുവുകളൊക്കെ ആയിട്ട്. ഞങ്ങളെ ഇവിടെ ഒരു ഫാമിൽ വന്നാണേ. ഫാമിലൊരു സായിപ്പ് ആയിട്ട് കമ്പനിയായി. അപ്പോൾ അവരുടെ ഒരു ട്രാക്ടർ പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇതാണ് ഇവിടെ ഫുള്ള് ഈച്ചയാണ്. അപ്പോൾ സായിപ്പ് ബൈ. പശുക്കൾക്കുള്ള തീറ്റ എടുക്കാൻ അങ്ങോട്ട് പോവാം. ഇതാണ് ഇവരുടെ വൈക്കോൽപ്പര. അങ്ങനെ ഒരു മറ്റെന്താ അതിന് പേരെന്താ പറയുക, മറന്നുപോയി.
ആ ഒരു ബൈക്ക്, കോഡ് ബൈക്കിങ്, കോഡ് ബൈക്ക്, അതാണ് അവിടെ ഉള്ളത്. ഇതാണ് ഇവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി ഇവിടെ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ തോന്നുന്നു. അയാൾ ഓക്കെ അല്ലേ പറഞ്ഞേ? അപ്പോൾ എന്തോ സാധനം എടുക്കാൻ പോയതാ. അപ്പോൾ ഇതാണ് അവിടെ, പ്രത്യേകിച്ചൊന്നുമില്ല. ആ കച്ചി ഉണ്ട് ഇവിടെ, കച്ചി വെട്ടി എല്ലാം സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. ഇനി മെനകട്ട ഈച്ചേട്ടാ ഇവിടെ. എന്താണെന്നറിയില്ല, ഞങ്ങൾ ബ്ലാക്ക് ഇട്ടതുകൊണ്ടാണോ അറിയില്ല. ഇന്ന് നമ്മൾ പശുക്കളൊക്കെ വീഡിയോ എടുത്ത് കാണിക്കുന്ന റിസൾട്ടുള്ളൂ. എന്താ മക്കളെ എല്ലാം നമ്മളെ നോക്കിയിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു വീഡിയോ എടുക്കാൻ വന്ന ലൈനായിട്ട് പോയിക്കോളൂ. എത്ര ഇൻഷുറൻസ് ആണ്? ഒരെണ്ണത്തിൻ്റെ ചെവിയിൽ ഒന്നുമില്ല. ഇവിടെ ഒരെണ്ണത്തിൻ്റെ ചെവിയിൽ 4 അടിച്ചിട്ടിരിക്കുന്നത്. പുതുക്കുന്നതായിരിക്കും. നല്ല ഷേപ്പുള്ള ഇതാണ് പശുക്കൾ. എല്ലാം ഒറ്റണത്തിനും കൊമ്പില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം എൻ്റെ ചെസ്റ്റിൻ്റെ അത്രയെങ്കിലും ഉണ്ടാവും ഹൈറ്റ്, അല്ലെ എൻ്റെ തോളിൻ്റെ അത്രയെങ്കിലും ഉണ്ട് പശുക്കൾ. ഒറ്റണത്തിന് മൂക്ക് കുത്തിയിട്ടില്ല, ഒറ്റണത്തിന് കഴുത്തിൽ കയറുമില്ല. ജനിച്ച പാടെ എങ്ങനെയാണോ. ഇവര് അല്ല, ഇതിൽ മൂരികളൊന്നുമില്ല കേട്ടോ, എല്ലാം പശുക്കളാണ്. എല്ലാം പോസ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് ബാക്കിലോട്ട് നാണക്കാരിയാണ് തോന്നുന്നു, കുറച്ച് ബാക്കിലോട്ട്. ഇത് ഒരു ഡിഫറെൻറ്റ് കളേഴ്സാണ്. അതുണ്ടോ, എല്ലാവരും നോക്കിക്കാണ്. ഒരു 100-500 പശുക്കളുണ്ട്. ഇല്ലല്ല, ഞങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങൾ ആരും അറിയണ്ട. വാവ്, എല്ലാവരും ഇങ്ങോട്ട് ഒന്ന് അടുത്തോട്ട് വന്നേ. എന്താ ഒരു പശുവേ, അതുകൊണ്ട് ആ കുഞ്ഞു പശുക്ക് ഇതിൻ്റെ അകിട് നിലത്ത് കെട്ടുന്ന പോലെയാണ്. മെലിഞ്ഞിരിക്കുകയാണ്. അതിന് അകിട് ചുമക്കാൻ പറ്റുന്നില്ല, അകിടിൻ്റെ വെയിറ്റ് കാരണം. അതുണ്ടോ, പക്ഷെ ഒന്ന് സൈഡാക്കി തരികയാണെങ്കിൽ കറക്റ്റായിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാമായിരുന്നു. അതിന് ഭയങ്കര അകിട് ഇവിടെ പശുക്കൾക്ക്. ഇതൊക്കെ എല്ലാം മോഴകളെ പോലെയാണ്. എല്ലാം ഈ കൊമ്പ് കരിച്ച് കളയുന്നതായിരിക്കും. ചിലതിന് കുഞ്ഞു കൊമ്പുകളേ ഉള്ളൂ. നോക്കി പേടിപ്പിക്കണ്ട, പോയിക്കോളാം. വേണമെങ്കിൽ ചാടിപ്പോവാൻ അവർക്ക് വഴിയൊക്കെ ഉണ്ട്. ഒറ്റ കമ്പി അവിടെ കെട്ടിയിട്ടുള്ളൂ, പക്ഷെ ഒറ്റരണം അങ്ങനെ പോകുന്നില്ല. അതുണ്ട്, അത് തുറന്നിട്ടിരിക്കുന്നത് അവിടെ. ഇതായത് ഇവിടുന്ന് കഴിച്ചിട്ട് വേണമെങ്കിൽ അപ്പുറത്തേലോട്ട് നിങ്ങൾക്ക് പോകാം. ഉണ്ടോ, അപ്പം ഇതിനകത്ത് വെള്ളയും കറുപ്പുണ്ട്, താഴ്ഭാഗത്ത് പിന്നെ വേറെ കുറേ ടൈപ്പുകളുണ്ട്. എത്ര പശുക്കളുണ്ടാവും? 100+ ഉണ്ടാവും. ഇത് ഈ സൈഡാണ്, ഇതിൻ്റെ താഴ്ഭാഗത്തോട്ടും ഉണ്ട് പശുക്കൾ. ഇതിങ്ങനെ എന്താ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഏരിയയിലോട്ട് പശുക്കളെ കയറ്റുകയാണ്. അതായത് ഇതൊരു സെപ്പറേറ്റ് ആക്കിയിട്ടിരിക്കുക, ഒരു ചെറിയൊരു കയറൊക്കെ ഇട്ടിട്ട്. വേണേൽ ചാടിപ്പോകാം, ഇതുങ്ങളൊന്നും ചാടി പോകുന്നുമില്ല. അപ്പം ഈ ഒരു ഏരിയ ഏകദേശം പുല്ലുകളൊക്കെ തിന്ന് തീർക്കാനായി. ഇവിടുത്തെ പച്ചപ്പ് കാണാം നമുക്ക്. ഇതുണ്ടോ, ഇങ്ങനെയാണ് പച്ചപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല തീറ്റയാണ്, നിങ്ങൾ വെറുതെ ഒന്ന് തിന്നല്ലേ. ഉണ്ടോ, രാവിലെ നല്ല ആക്റ്റീവാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലൈനിൻ്റെ അപ്പുറത്ത് അടുത്ത സെറ്റാണ്. ആ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ പുല്ല്. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പശുക്കളെ മുഴുവനും അടുത്ത സെറ്റിലോട്ട് കയറ്റിയിടും. അപ്പോൾ ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കമ്പി ഇട്ടത് ഓരോ ഇതായിട്ട് കള്ളിയായിട്ടിട്ടിരിക്കുന്നത്. ഈ കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇങ്ങനെ കിടക്കുകയാണ് ഏക്കർ കണക്ക്. മനോഹരമായിട്ട്. അപ്പോൾ മഴക്കാലമോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുഷ് ഫയർ പോലത്തെ സീസണൊക്കെ വരുമ്പോൾ ആ വൈക്കോലുകളൊക്കെ എടുത്തിടുമായിരിക്കും. ഓക്കെ, ഇതിൻ്റെ മുമ്പിലോട്ട് നിങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്നും കൂടെ കണ്ടോ. ആ സെറ്റ് കഴിഞ്ഞു. ഇതുണ്ടോ ഈ വഴി, ഇതൊരു ചെറിയൊരു വഴിയാണ്. ഇതങ്ങനെ അടുത്ത സെറ്റിലോട്ട് ഇതുങ്ങൾ കിടന്നു. ഇവർക്ക് ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഫാമിൻ്റെ മെയിൻ എൻട്രൻസ് അങ്ങോട്ട് ആയിരിക്കും. ഈ ഒരു വഴിയുണ്ട്, ഒക്കെ ഓഫ് റോഡാണ്. വിസിറ്റേഴ്സ് എന്താണോ വരാന്നാണോ അതോ വരണ്ടെന്നാണോ അറിയത്തില്ല. പശുക്കൾ ലൈനായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി പോവുക. ഞങ്ങളതിൻ്റെ അടുത്ത് പോയി വീഡിയോ എടുക്കുന്നില്ല, കാരണം നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മുമ്പിലുള്ളത് നിങ്ങൾ നീങ്ങാത്തതുകൊണ്ടാണോ? അപ്പം ഇങ്ങനെ ലൈനായിട്ട് അവിടെ നിന്ന് വരുന്നുണ്ട് പശുക്കൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് പശുക്കൾക്ക് കുടിക്കാനുള്ള ഒരു തൊട്ടിയുണ്ട്. കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇവിടെയായിട്ടൊരു തൊട്ടി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇതുങ്ങളുടെ പോക്ക്. ക്യൂ ആയിട്ട് ആരും ഉന്തും തിരക്കോ ആരും വിളിച്ചിട്ടുമില്ല. ആരും ഫുഡ് കഴിച്ചു, നേരെ അവിടെ പോകുന്നു. ഇനി കറക്കാനുള്ള നിങ്ങൾ ഇനി നേരെ അവിടെ നിന്നായിരിക്കും കറവയൊക്കെയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള പെർമിഷൻ ചോദിക്കാൻ ആൾക്കാരല്ല, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. നേരത്തെ കണ്ട സായിപ്പ് ആക്ച്വലി വേറെ ഫാമാണിത്, ഈ ഫാമുകാർ അല്ല അല്ലേ? അങ്ങനെ വരിയായിട്ട് ഒറ്റെണ്ണത്തിൻ്റെ കഴുത്തേലും ഒരു കയറുമില്ല. ഇല്ല, എല്ലാത്തിനും നമ്പേഴ്സ് ഉണ്ട്. അതൊക്കെ ഇൻഷൂർഡ് മാത്രമല്ല, ഫാമുകാർ അതൊക്കെ സ്കാൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. അതായത് ഓരോ പശുവിന് നമ്പേഴ്സ് ഇട്ട് വെച്ചിരിക്കുകയായിരിക്കും. ഇൻഷൂർഡും ഉണ്ട് കേട്ടോ. ഇവിടെ പശുക്കൾക്ക് എല്ലാത്തിനും അത് നിർബന്ധമല്ല. വെറൈറ്റി കളേഴ്സൊക്കെ കേട്ടോ. ഇതോ പശുക്കളൊക്കെ കുരിശുമല കയറുകയാണ്. നോക്ക്, ഒരമ്മ ഒറ്റ 2 മക്കൾ വേണ്ട പോകുന്നു. നമ്മളൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. ഉണ്ടോ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ആവുക നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ. ഉണ്ടോ നമ്മൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണ്ട. എന്നാൽ എപ്പോഴെങ്കിലും ഇതുപോലത്തെ ഒരു ഫാമിൽ ഇനി നമുക്ക് വിസിറ്റ് ചെയ്യാം ഉള്ളിലോട്ടൊക്കെ. ഇവിടെ നിന്ന് അങ്ങനെ ഓരോന്ന് ലൈനായിട്ട് വരുന്നുണ്ട്. കുറേ എണ്ണങ്ങൾ ഇപ്പോഴും നിന്നുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. കുറേ സമയം എടുക്കുമായിരിക്കും അവിടെ എത്താനായിട്ട്. പിന്നെ ആരും ഇതിനെ മേയ്ക്കാനോ ഇത്ര നേരമായിട്ട് ഒരൊറ്റ കുഞ്ഞിനെ പോലും കണ്ടില്ല.